അപ്പുറത്തെ മൈരികളൊക്കെ എവിടെ പോയി? ഓഹോ, കടയിലെ മൈരെന്തോ ഇരുന്നുറങ്ങണം. തേങ്ങോട്ടാൻ പോണ സത്യന്റെ മോൻ രവിയുടെ കടയിൽ തന്നെടാ മൈര്. രവി ഇന്നലെ വായി കൊടുക്കാനും കണ്ട വന്നാണ്. ഈ മൈരിന് അറിഞ്ഞൂടെന്നാണ് തോന്നണത്. മൈരെ, ഇതെന്റെ റേഷൻ കടയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. 3 വലിയ അണ്ടി, വലിയ 2 കൊട്ട, പിന്നെ ഒരു സ്കൂട്ടർ. സ്കൂട്ടറാ? കേട്ടിട്ടില്ലടാ മൈര്. സ്കൂട്ടറൊന്നും കേട്ടിട്ടില്ല, ബൈക്കൊന്നും കേട്ടിട്ടുണ്ട്. എനിക്ക് സ്കൂട്ടർ മതി. ആരടാ മൈര് എന്റെ കഴിവിട്ടിരുന്ന ചട്ടി എടുത്തോണ്ട് പോയത്? ചത്താലും നിന്റെ ചട്ടി തിരിച്ചു തരലടാ മൈര്. ഈ ഒരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച സാധനവും ആകെ ഒരെണ്ണമാണ് ഉള്ളത്. എവിടെ പോയി തപ്പുവെന്തോ? നിന്ന് മുണയ്ക്കാതെ പോടാ മൈര്. നിന്റെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടില്ലടാ എന്റെ പെണ്ണും പിള്ളേരെ ചട്ടി എടുത്തോണ്ട്. നല്ല ചെറുക്കായി. മര്യാദക്ക് താളിന്ന് വൈകുന്നേരം ചട്ടി എനിക്ക് കിട്ടണം. രവിയണ്ണന്റെ മോന്റെ ചട്ടി മോട്ടിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ താളി നാളെ കോടതി ഹാജരാക്കും. കേരള വണ്ടിയിൽ താളി അതോടാ കുരുമോൻ. അയ്യോ, രവിയണ്ണന്റെ മോന്റെ ചട്ടി മോട്ടിച്ച പ്രതിയതാ അറസ്റ്റ് ചെയ്തോണ്ട് പോന്നു. പാവപ്പെട്ടവൻ, അവൻ അറിഞ്ഞതുപോലും അല്ല. കഷ്ടം തന്നെ. അണ്ണാ, നിങ്ങൾക്ക് ഈ മോട്ടിച്ച ചട്ടി ഇട്ടോണ്ടിരിക്കാൻ നാണമില്ലേണ? അണ്ണാ, എങ്ങനെയാണ ചട്ടി ഇട്ടോണ്ട് മീൻ പിടിക്കാൻ പോണ? വാണഴിച്ച് ചട്ടി ഇട്ടോണ്ട് കടലിൽ പോണ പാടെ എനിക്ക് അറിയാവൂ. അണ്ണാ, രാത്രി നേരത്തെ വരൂ. ചത്തില്ലെങ്കിൽ വരാം. ഞാൻ വരുമ്പം പയ്യന്മാരെ കയറ്റി അടുപ്പിക്കരുത്. പിന്നെ താണ്ട കൊറേ ദിവസമായി കളിച്ചിട്ട്. ശരി. ആ പച്ച ഏത്തൊക്കെ എങ്ങനെ എടുത്ത് കയറ്റി. അയ്യോ, എരുത്തില് തീ പിടിച്ചേ. ധാരണ മൈര എരുത്തില് തീ വെച്ചത്. തള്ളയെ പോളയെ കൊണ്ട് തോറ്റ് തള്ള കൂതിയമ്മമാര്. ഓടിക്കോ, എരുത്തില് തീ വീട്ടും പിടിച്ചേ. അമ്മ ചത്തടാ. എന്തിനു സാറേ ഇങ്ങനെ നോക്കണ? നീയാടാ രവീര ചട്ടി പൊട്ടിച്ചത്? ഞാനല്ല, പച്ചരി ഷിബു. നീ പൊടി കൊച്ചിനെ കൊണ്ട് അറക്കാൻ പോയടാ താളി. അയ്യോ സാറേ, ഇത് നമ്മളെ ചേട്ടന്റെ മോളാണ്, പേര് തങ്കി. അണ്ണാ, ചട്ടി പൊട്ടിച്ചാൻ അണ്ണനെ വെറുതെ വിട്ടാണ് പോലീസ്. പാവം പോലീസ് അല്ലേണ്ണ. വാ, ഇറുക്കി പിടിച്ചിരുന്നോ, മയരെല്ലാം കൂടെ ഒടിഞ്ഞു വീഴും. സൂക്ഷിച്ച് പറപ്പിക്കണേത്ത്. നേരെ പോ, കടലിൽ പോയാൽ ഇഷ്ടം പോലും കിട്ടൂല. അങ്ങനെ തന്നെ. കൊള്ളാം, നിനക്ക് അറിയാല്ലേ അപ്പോ.